भूते महद्भिर्य इमा पुरो विभो निर्मायशे ते यदमूषु पुरुष भुङ्क्ते गुणान् षोडश षोडशात्मका सोलं कृषीष्ट भगवान् वचांसि मे. भागवत ते
ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ്ഭാഗവത സ്മൃതിയിൽ. ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ്ഭാഗവത സ്മൃതിയിൽ. ശ്രീകൃഷ്ണാദി കീർത്തന മലരുകൾ ശ്രീപാദ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയ ഭാഗവതത്തിൽ അലിയ ലക്ഷ്യമതും സംഗീതം ഭക്തി ഉണർത്തും സാഫല്യം ഭക്തി ഉണർത്തും സൗഭാഗ്യം. ഭാഗവതത്തെ അറിയ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാശരണം. ഭഗവാന്റെ കാരുണ്യം, ആ കൃപാകടാക്ഷങ്ങളെ കൊണ്ട് ശ്രീമദ് ഭാഗവതം അറിയാനലിയാൻ എന്ന അക്ഷരോപാസന ഇന്ന് 356-ാമത്തെ ദിവസം സപ്തമസ്കന്ധത്തിലെ 9-ാമത്തെ അധ്യായം നമ്മൾ വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചു. ഭഗവാന്റെ മുമ്പിൽ പ്രഹ്ലാദന്റെ സ്തുതി ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചില ശ്ലോകങ്ങൾ നമ്മൾ അനുസ്മരിച്ചു. ഇന്ന് 12-ാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കുകയാണ്. തസ്മാദഹം വിഗത വിക്ലവ ഈശ്വരസ്യ സർവാത്മനാമഹി ഗൃണാമി യഥാ മനീഷ നീചോജയാ ഗുണവിസർഗമനുപ്രവിഷ്ട പൂയേതയേന ഹി പുമാൻ അനുവർണിതേന. തസ്മാൽ അഹം, അതുകൊണ്ട് ഞാൻ നീചഹ, നീചനാണെങ്കിലും വിഗത വിക്ലവഹ, വിഗതമായ ദുഃഖം, ആ ദുഃഖം എനിക്കുണ്ടെങ്കിലും സർവാത്മന എല്ലാ പ്രയത്നം കൊണ്ടും യഥാമനീഷം എൻ്റെ ബുദ്ധിക്കനുസരിച്ച് ഈശ്വരസ്യ ആ ഈശ്വരൻ്റെ മഹിമയെ ദാ ഞാൻ വർണ്ണിക്കുന്നു. അനുവർണിതേന, അനുവർണിക്കപ്പെട്ട ഏതൊന്നിനാൽ, അജയ എന്ന് വെച്ചാൽ മായ കൊണ്ട്, ഗുണസൃഷ്ടിയെ അനുപ്രവേശിച്ചിരിക്കുന്ന, ഗുണസൃഷ്ടിയിലേക്ക് കടന്നിരിക്കുന്ന ആ പുരുഷൻ ശുദ്ധനാകും, അതിനെക്കുറിച്ചാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഭഗവാൻ കേവലമായ ഭക്തി കൊണ്ട് സന്തോഷിക്കും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രത്യേകമായിട്ട് പറഞ്ഞു. കാരണം അവിടെ ഭഗവാൻ ആ ഭക്തിയാതുദോഷ ഭഗവാൻ ഗജയൂഥപായ ഗജേന്ദ്രന്റെ അടുത്തും ഭക്തികാരനാണ് ഭഗവാൻ സന്തോഷിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, കേവലമായ ഭക്തി കൊണ്ട് ഭഗവാൻ സന്തോഷിക്കും, ജാതി കൊണ്ട് ഞാൻ ഗുണഹീനനാണെങ്കിലും എനിക്ക് ലവലേശം സംശയമില്ല, ഭഗവാന്റെ മഹിമയെ എൻ്റെ ബുദ്ധി അനുസരിച്ച് ഞാൻ വർണ്ണിക്കുകയാണ്. ഭഗവാന്റെ ആ മാഹാത്മ്യം കാരണം ശരീരത്തിൽ ഞാനെന്നും എൻ്റേതെന്നുള്ള ഭാവം കൊണ്ട് സംസാരക്ലേശം അനുഭവിക്കുന്ന പുരുഷൻ ആ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിഞ്ഞ് സംസാരമുക്തി പ്രാപിക്കാൻ
അന്ധക്കരണ ശുദ്ധിയുള്ളവനായിട്ട് തീരും. എങ്ങനെ? ഭഗവാന്റെ നാമം ജപിച്ചാൽ. ഒന്നും അറിയണ്ടാന്ന്, ഭഗവാന്റെ നാമം ഇങ്ങനെ ജപിച്ചാൽ മനസ്സിങ്ങനെ ശുദ്ധമായി ശുദ്ധമായിക്കൊണ്ടിരിക്കും. കുറേ ചളിയുള്ള വെള്ളത്തില് അതിലേക്ക് നിർമ്മലമായ നല്ല വെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച അവസാനം ആ ചളി മുഴുവൻ ഇല്ലാതെയായി ശുദ്ധമായ ജലം മാത്രം അതിൽ അവശേഷിക്കുന്നത് പോലെ ഇവിടെയും അതെ. ഭഗവാന്റെ നാമം അത് മനുഷ്യനെ ശുദ്ധനാക്കുന്നതാണ്. ഭഗവൻ മഹിമയോളം ഈ മാലിന്യം നിറഞ്ഞ മനസ്സിനെ ശുദ്ധമാക്കാൻ വേറെ ഒന്നുമില്ല. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എങ്കിലും എന്റെ അറിവനുസരിച്ച് ഞാൻ ദാ അങ്ങയെ സ്തുതിക്കുന്നു. സർവേഹ്യമീ വിധികരാസ്തവസത്വധാംനോ ബ്രഹ്മാദയോ വയമിവേശ നചോദ്വിജന്ത ക്ഷേമായ ഭൂതയ ഉതാത്മസുഖായ ചാസ്യ വിക്രീഡിതം ഭഗവതോ രുചിരാവതാരൈ. ഈശ ഈശ്വര ഭഗവാനെ, ഉദ്വിജന്ത ഭയപ്പെട്ടിരിക്കുന്ന അമീ ബ്രഹ്മാദയ ഈ സർവേ ഈ ബ്രഹ്മാദികൾ എല്ലാവരും, സത്വധാംനഹ തവ അവിടുന്ന് സത്വസ്വരൂപനാണ്, അവിടുന്ന് സത്വസ്വരൂപനാണ്, അവിടുന്ന് സത്വസ്വരൂപനാണ്. ആ അവിടുത്തെ വിധികര എന്താണ്, സത്വസ്വരൂപിയായ അവിടുത്തെ ആജ്ഞ അനുസരിക്കുന്നവരാണ് ഇവരൊക്കെ. വയം ഇവ ഞങ്ങളെപ്പോലെയല്ല, ഭഗവതഃ ഭഗവാന്റെ രുചിരാവതാരൈ മനോഹരമായ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന അവതാരങ്ങളാൽ ചെയ്യപ്പെടുന്ന ലീല ഈ ലോകത്തിൻ്റെ ക്ഷേമത്തിനും, ക്ഷേമായ ഭൂതയെ ആത്മസുഖായ ഉത, ലോകത്തിൻ്റെ ക്ഷേമത്തിനും ഭൂതിക്കും ആത്മസുഖത്തിനും വേണ്ടിയാണ് എന്നാണ്. ബ്രഹ്മാദികളായിട്ടുള്ള ഈ ദേവന്മാരൊക്കെ സത്വഗുണസ്വരൂപനായ അവിടുത്തെ ഭക്തന്മാരാണ്. അസുരന്മാരായ ഞങ്ങളെപ്പോലെ ദ്വേഷിക്കുന്നവരല്ല. അപ്പോ ആ ദേവന്മാർ പോലും ഇപ്പൊ ഭയപ്പെട്ടിരിക്കുന്നു. ലോക മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന അവിടുത്തെ അവതാര സ്വരൂപങ്ങളാൽ പല ലീലകൾ അങ്ങ് ചെയ്യണത് എന്തിനാ? ലോകത്തിന്റെ ക്ഷേമത്തിന്, അതിന്റെ ഭൂതിക്ക്, അതിന്റെ ഐശ്വര്യാഭിവൃദ്ധിക്ക്. ഈ വിനോദം അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മരതിയുമാണ് എന്നാണ്, ആത്മസുഖത്തിനും ആയിട്ടാണ്. അതുകൊണ്ട് അവതാര സ്വരൂപ ദർശനം ഭയത്തിന് കാരണമാണ് എന്നതിൽ ഞങ്ങൾക്കിപ്പോ കുറച്ച് ദുഃഖമുണ്ട്. ഭയം ഉണ്ടാവരുത്, എല്ലാവർക്കും ആനന്ദത്തെ തരണം. തദ്യക്ഷ മന്യുമസുരശ്ച ഹതസ്ത്വയാദ്യ മോദേത സാധുരപി വൃശ്ചിക സർപ്പഹത്യ ലോകാശ്ച നിർവൃതിമിതാ പ്രതിയന്തി സർവേ രൂപം നൃസിംഹ വിഭയായ ജനാസ്മരന്തി. പ്രഹ്ലാദൻ പറയാണ്, എല്ലാവരും പേടിച്ചിരിക്കുന്ന ഈ കോപത്തെ അടക്കണം. എന്തിനാണോ അങ്ങ് ക്രോധത്തെ ലോകത്തിന് മുമ്പിൽ കാണിച്ചത്, ആ അസുരൻ തത് മന്യും യക്ഷ, അതുകൊണ്ട് ഇപ്പൊ കോപത്തെ അടക്കൂ. കാരണം ത്വയാ അങ്ങയാൽ അദ്യ അസുരഹ ഹത ച, അങ്ങയാൽ ആ അസുരൻ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. വൃശ്ചിക സർപ്പഹത്യ, തേള് സർപ്പം തുടങ്ങിയവയൊക്കെ കൊന്നുകഴിഞ്ഞാൽ സാധു അപി സജ്ജനങ്ങളും സന്തോഷിക്കും ഇല്ലേ. സുഖത്തെ ഇതാ ലോക ഈ പ്രാപിച്ചിരിക്കുന്ന ലോകങ്ങൾ സർവേ എല്ലാവരും എന്ത് പ്രതീക്ഷിക്കുന്നു? അവിടുത്തെ ഈ ക്രോധത്തെ അടക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഹേ നരസിംഹമൂർത്തെ നൃസിംഹ ജനങ്ങൾ വിഭയായ രൂപം സ്മരന്തി. ഇപ്പൊ ഭയമാണ് എല്ലാവർക്കും ഉണ്ടായതെങ്കിലും കുറച്ചു കഴിയുമ്പോൾ എന്താവും? ഭയനിവൃത്തിക്ക് അവിടുത്തെ സ്വരൂപത്തെ അവർ സ്മരിക്കും എന്നാണ്. ക്രോധശമനത്തിന് അവസരം കാത്തു നിൽക്കുകയാണ് ലോകത്തിലുള്ള ആളുകൾ മുഴുവൻ. ഈ അസുരൻ വിഷമുള്ള തേളിനെ പോലെയും പാമ്പിനെ പോലെയൊക്കെ ആയിരുന്നു, അത് കൊന്നുകഴിഞ്ഞു അവിടുന്ന് അങ്ങയുടെ ഭക്തന്മാരെ എന്നോർത്ത് സജ്ജനങ്ങൾ ഇപ്പതാ അസുരവധം കൊണ്ട് സന്തോഷിച്ചിരിക്കുന്നു. ക്രോധത്തെ അങ്ങ് അടക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് കോപത്തെ അടക്കൂ. എന്തുകൊണ്ട്? ആളുകൾ ഭയനിവൃത്തിക്കായിട്ട് ഇനി ഈ സ്വരൂപത്തെ കാണട്ടെ. നാഹം ബിഭേന്യ ബിഭേമ്യചിത തേതി ഭയാനകാസ്യ ജിഹ്വാർക്കനേത്ര ഭൃഗുടീരഭസോഗ്രതം ഷ്ട്രാൽ ആന്ധ്രസ്രജക്ഷതച കേസര ശങ്കുകർണാനൃഹ്രാദഭീദിഗിഭാദരിഭിന്നകാഗ്രാൽ. പ്രഹ്ലാദൻ പറയുന്നു, ഹേ അജിത, ആർക്കും ജയിക്കാൻ സാധിക്കാത്തവൻ, ജയിക്കപ്പെടാതിരിക്കുന്നവനാണ് അജിതൻ. അവിടുത്തെ അതിഭയാനക ഭയങ്കരമായ ഭയം ജനിപ്പിക്കുന്ന ആസ്യ മുഖം, ജിഹ്വ നാവ്,
അർക്കനേത്ര സൂര്യസദൃശമായിട്ടുള്ള കണ്ണുകൾ, ഭൃഗുടി പുരികങ്ങള്, അതേപോലെ തന്നെ രഭസ ആടോപം, ഉഗ്രദംഷ്ട്രാ ഉഗ്രമായ ദംഷ്ട്രകള്, അങ്ങനെയൊക്കെയുള്ള ആ ആന്ത്രസ്രജ ആന്ത്രമയികളായ സ്രക്കുകളോടുകൂടിയ ക്ഷതജ കേസര ശംഖു കർണാൽ രക്തം പറ്റിയ കേസരങ്ങൾ, ഉന്നതങ്ങളായ കർണങ്ങൾ, നിർഹ്രാദ ഭീത ദിഗിഭാത് അട്ടഹാസങ്ങൾ കൊണ്ട് ഭയപ്പെട്ടിരിക്കുന്ന ദിഗ്ഗജങ്ങളോടുകൂടിയ അരിഭിന്നഖാഗ്രാൽ അരിയെ ഭേദിച്ച നഖങ്ങളുടെ അഗ്രങ്ങളോടുകൂടിയതുമായ അസ്മാത് രൂപാത് അഹം ന ബിഭേമി, ഈ രൂപം എനിക്ക് ലവലേശം പേടി ഉണ്ടാക്കുന്നില്ല എന്നാണ് ഭഗവാനെ. അവിടുത്തെ മുഖം, നാവ്, കണ്ണുകൾ, പുരികങ്ങള്, ദംഷ്ട്രകള്, ആന്ത്രമാലകൾ, കുടൽമാലകള്, രക്തം പുരട്ടിരിക്കുന്ന മുഖരോമങ്ങള്, ഉന്നതമായ ചെവികള്, ദിഗ്ഗജങ്ങൾ പോലും പേടിച്ചോടുന്ന തരത്തിലുള്ള അട്ടഹാസം, ശത്രുവിനെ പിളർന്ന നഖങ്ങൾ, ഇതൊക്കെ ആളുകൾക്ക് പേടിയുണ്ടെങ്കിലും അടിയനിതിനെ കുറിച്ച് ലവലേശം പേടിയില്ല. ത്രസ്തോസ്മ്യഹം കൃപണവത്സല ദുസ്സഹോഗ്ര സംസാരചക്രകഥനാൽ ഗ്രസതാം പ്രണീത ബദ്ധസ്വകർമ്മഭിരുഷത്തമതേഘ്രിമൂലം പ്രീതോപവർഗശരണം ഹ്വയസേ കദാനു. ഈ രൂപം എനിക്ക് ഭീതി ഉണ്ടാക്കണില്ല എന്ന് പറഞ്ഞു. കൃപണവത്സല ദീനവത്സല ഉഷത്തമ അതിസുന്ദരമായിരിക്കുന്ന അതിമോഹനമൂർത്തെ, ഇതിനെയല്ല എനിക്ക് പേടി. എനിക്ക് എന്തിനാ പേടി? ദുസ്സഹോഗ്ര സംസാര ചക്രകഥനാൽ, ദുസ്സഹമാവും ഉഗ്രവുമായിരിക്കുന്ന ഈ സംസാരചക്രത്തിന്റെ തിരിച്ചിലിൽ, അതുകൊണ്ടുള്ള ദുഃഖത്തിൽ നിന്ന് അഹം ത്രസ്താസ്മി, ഞാൻ പേടിക്കുന്നുണ്ട്. എന്റെ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടവനായി ഗ്രസതാം ഹിംസാസ്വഭാവമുള്ളവരുടെ മധ്യത്തിൽ നയിക്കപ്പെട്ടിരിക്കുന്നു. സന്തുഷ്ടനായിട്ട് അവിടുന്ന് അടിയന് അരണം, ശരണം, ആശ്രയമായിരിക്കുന്നു. അപവർഗം മോക്ഷത്തെ നൽകുന്നതായ തേ അംഘ്രിമൂലം, ആ പാദമൂലത്തെ കഥാനു മാം ഹയസേ, എപ്പോഴാണ് ആ പാദമൂലത്തിലേക്ക് എന്നെ അവിടുന്ന് വിളിക്കുന്നത് എന്നാണ് ചോദ്യം. ഈ സംസാരത്തിൽ ഞാൻ അത്യന്തം ഭയപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഈ സ്വരൂപത്തിൽ എനിക്ക് ലവലേശം പേടിയില്ല. സംസാര ചക്രത്തിന്റെ തിരിച്ചിലിൽ ഞാൻ വല്ലാതെ പേടിക്കുന്നുണ്ട്. ഭഗവാനെ, ഇവിടെ ഞാൻ ചെയ്ത കർമ്മങ്ങൾ എന്നെ അവിടുന്ന് ഹിംസാസ്വഭാവമുള്ള അസുരന്മാരുടെ മധ്യത്തിലേക്ക് തള്ളിയിട്ടേക്കാണ്. അവരിൽ നിന്ന് ഞാനിപ്പോ എന്താ കാണുന്നത്? എല്ലാവരെയും ഹിംസിക്കുക. പക്ഷേ എപ്പോഴാണ് അവിടുന്ന് എല്ലാ ഭയങ്ങളെയും തീർക്കുന്ന അവിടുത്തെ പാദാരവിന്ദങ്ങളിലേക്ക് അടിയനെ വിളിച്ചു ചേർക്കുന്നത്? അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവിടുത്തെ പാദാരവിന്ദങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ ഈ സംസാരചക്രത്തിൽ നിന്നും മോചിതനാകുന്നത്, ആ ഭയത്തിൽ നിന്ന് ഞാൻ മോചിതനാകുന്നത്. അതുകൊണ്ട് യസ്മാൽ പ്രിയാപ്രിയ വിയോഗ സയോഗ ജന്മശോകാഗ്നിനാസകലയോ നിഷുദഹ്യമാന ദുഃഖൌഷധം തദപി ദുഃഖമതധിയാഹം ഭൂമൻ ഭ്രമാമി വദമേ തവ ദാസ്യയോഗം. അവിടുത്തെ ദാസ്യയോഗത്തെ, ദാസ്യസ്വരൂപമായിരിക്കുന്ന ആ വഴിയെ, ആ മാർഗത്തെ അവിടുന്ന് അടിയന് ഉപദേശിച്ചു തരണേയെന്നാണ്. ഏത് കാരണം കൊണ്ടാണോ പ്രിയാപ്രിയ വിയോഗ സംയോഗ ജന്മ ശോകാഗ്നിന, പ്രിയങ്ങൾ അപ്രിയങ്ങൾ, വിയോഗം സംയോഗം, ഇങ്ങനെയുള്ള ആ ജനനം കൊണ്ടുണ്ടാകുന്ന ദുഃഖാഗ്നിയിൽ, ആ ശോകാഗ്നിയിൽ സകല യോനിഷു എല്ലാ യോനികളിൽ ദഹിക്കപ്പെടുന്നവനായിരിക്കണോ ഞാൻ? അപ്പോ ദുഃഖൌഷധം എന്താ? ആ ദുഃഖത്തിന് ഔഷധം എന്ന് വിചാരിക്കുന്നത് തദപി ദുഃഖം, അതും ദുഃഖമാണ്. ദുഃഖനിവൃത്തികരമായ ഉപായം പലതും പറയുന്നുണ്ട്, അതും ദുഃഖത്തിന് കാരണമാവുന്നു പ്രഭു. അതുകൊണ്ട് അതല്ലാത്തതിൽ അതെന്നുള്ള ഭാവത്താൽ ഞാൻ ഭ്രമിച്ചു പോണു എന്നാണ്. വെറും ദുഃഖജനകമാണ്. വൈദികമായിട്ടുള്ള ഉപായങ്ങൾ, പ്രായശ്ചിത്താദി കർമ്മങ്ങൾ, ലൗകികോപായങ്ങൾ, ധനാർജ്ജനം, ഇതൊക്കെ ആ ദുഃഖത്തിൽ നിന്ന് മോചനം നമുക്ക് തരുമെന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും ദുഃഖത്തെ തരുന്നു. ഇതിനൊക്കെയുള്ള കാരണം എന്താ? അഹമേതി മമേതി, എൻ്റേതെന്നും ഞാനെന്നുള്ള ചിന്തയാണ് ഈ ദുഃഖത്തിനൊക്കെ കാരണം. ആ ഭാവം എന്നെ വിട്ടുപിരിയണില്ല ഭഗവാനെ. അതുകൊണ്ട് അവിടുത്തെ പാദപത്മത്തെ സേവിക്കാം എന്ന ആ ഭക്തിയോഗത്തെ, ദാസ്യരൂപമായ യോഗത്തെ, തവ ദാസ്യയോഗം വദ, അതെനിക്ക് ഉപദേശിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സോഹം പ്രിയസ്യ
സുഹൃത പരദേവതായ ലീലാകഥാസ്തവ നൃസിംഹ വിരിഞ്ച ഗീത അഞ്ചസ്ഥിതർമ്യനു ഗൃണൻ ഗുണവിപ്രമുക്തോ ദുർഗാണിതേ പദയുഗാലയ ഹംസസംഗ നൃസിംഹ സാ അഹം. ഹേ നരസിംഹമൂർത്തെ, ആ ഞാൻ സുഹൃദ ഹിതകാരിയും പ്രിയനും പരമേശ്വരനുമായ തവ അവിടുത്തെ സുഹൃദ പ്രിയസ്യ പരദേവതായ അവിടുത്തെ വിരിഞ്ചഗീത ബ്രഹ്മാവിനാൽ ഗാനം ചെയ്യപ്പെട്ട ലീലാകഥകളെ അനുഗ്രണൻ അതിനെ ഞാൻ കീർത്തിക്കുന്നവനും തേ പദയുഗാലയ ഹംസസംഗ അങ്ങയുടെ ചരണയുഗളമാകുന്ന വാസസ്ഥാനത്തോടുകൂടിയ ഹംസന്മാരുടെ പാരമഹംസ്യന്മാരുടെ സംഘത്തോടുകൂടിയവനും ഗുണവിപ്രമുക്ത ഗുണങ്ങളാൽ തീരെ മോചിക്കപ്പെട്ടവനുമായിട്ട് ദുർഗാണി അഞ്ച തിതർമി ആ ദുർഗങ്ങളെ ഈ ബുദ്ധിമുട്ടുള്ള ദുർഗങ്ങളെ മുഴുവൻ ഞാൻ അതിനെ മറുകര കടക്കുക തന്നെ ചെയ്യും എന്നാണ്. അപ്പൊ ഇവിടെ പറയുകയാണ്, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ദാസ്യയോഗത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞാൻ മറ്റു വിധത്തിൽ കടക്കാൻ പ്രയാസമുള്ള സാംസാരിക ക്ലേശാദികളെ അഞ്ചസ വളരെ എളുപ്പത്തിൽ കടന്നോളാം എന്നാണ്. അങ്ങയുടെ കാരുണ്യമാണ് ഇതിനൊക്കെ കാരണം എന്ന്. എന്നിലുള്ള മഹാകാരുണ്യം കൊണ്ടല്ലേ അവിടുന്ന് ഈ അവതാര സ്വരൂപം തന്നെ സ്വീകരിച്ചത്. ഇങ്ങനെയുള്ള പരമകൃപാലുവായിരിക്കുന്ന അവിടുന്ന് ആത്മഭൂതനായതുകൊണ്ട് അതിപ്രിയനും ഹിതകാരിയും സർവേശ്വരനുമായതുകൊണ്ട് ബ്രഹ്മാദികളാൽ സർവദുഃഖഹരത്വേന നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവിടുത്തെ ലീലാവിശേഷങ്ങളെ നിരന്തരം ഞാൻ ഗാനം ചെയ്യും. അവിടുത്തെ പാദയുകളെ തന്നെ സദാസമയം ആശ്രയിക്കുന്ന പരമഹംസന്മാരോട് ചേരും. അങ്ങനെ സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്ന സത്വാദിഗുണങ്ങളുടെ മൂലകാരണമായ മായയിൽ നിന്ന് ഞാൻ മോചിക്കപ്പെടും. ഞാൻ അനായാസേന ശക്തനായിട്ട് തീരും. അത് ഭഗവാന്റെ കരുണാകടാക്ഷം കൊണ്ടാണ്. ഭഗവത് ഭജനത്തിൽ രതി, അത് വരുമ്പോൾ പരമവിവേകം, പരമഹംസന്മാരോട് ചേർച്ച, ഭഗവത് കഥാകീർത്തന ശ്രവണാദികളിൽ അത്യാസക്തി, അങ്ങനെ വരുമ്പോൾ ആ നിർഗുണത്വഭാവത്തിലേക്കുള്ള ഗതി, അങ്ങനെ സംസാരക്ലേശ നിവൃത്തി. അതുകൊണ്ട് ഭക്തിയോഗം പരമശ്രേഷ്ഠം എന്ന് പ്രഹ്ലാദം പറയുന്നു. ബാലസ്യനേഹ ശരണം പിതരോ നൃസിംഹ നാർത്തസ്യ ചാഗതമുദന്വതി മജ്ജതോ നൌ തപ്തസ്യ തൽപ്രതിവിധിർയ ഇഹാഞ്ചശേഷ്ടസ്താവദ്വിഭോ തനുഭൃതാം ത്വദുപേക്ഷിതാനാം. ഭഗവാനെ നൃസിംഹ വിഭോ തപ്തസ്യ തപിച്ചൊരാൾക്ക് തൽപ്രതിവിധി താപപ്രതികാരം അല്ലെങ്കിൽ അതിന് പ്രതിവിധി എന്താണ്? പെട്ടെന്ന് ഈ ലോകത്തിൽ ഇഷ്ടമെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കണമെന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം എന്നാണെങ്കിൽ പറയുകയാണ്, താപനിവൃത്തിക്ക് ഉചിതമായ പരിഹാരമാർഗത്തെ ആശ്രയിക്കേ നിവൃത്തിയുള്ളൂ. അല്ലാതെ അവിടുത്തെ ദാസ്യത്തെ അംഗീകരിച്ചത് കൊണ്ട് എന്താണ് ഫലം എന്ന് പറയാൻ കാര്യമില്ല. കാരണം എന്താ? ഓരോ വിധത്തിൽ ഓരോ ക്ലേശങ്ങൾ കടക്കാൻ ലോകത്തിൽ നിശ്ചയിക്കപ്പെട്ട എല്ലാ പ്രതിവിധികളും അങ്ങ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ രക്ഷാസ്ഥാനങ്ങളായിട്ട് മാറില്ല. സാധാരണ രീതിയിൽ പറയും, കുട്ടികൾക്ക് അച്ഛനമ്മമാരാണ് രക്ഷ. പക്ഷേ ഇങ്ങനെ ഈ അച്ഛനമ്മമാര് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോണു. അവർക്ക് രക്ഷിക്കാൻ സാധിക്കുന്നില്ല, ഭഗവാന്റെ സങ്കല്പം അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊന്ന് പറയുന്നു, പ്രതിവിധിയായി ഇന്ന സൂക്കേട്ടിന് ഇന്ന മരുന്ന്, ഈ മരുന്ന് കഴിച്ചിട്ടും ആളുകൾ മരിക്കണില്ലേ? അപ്പോ ദുഃഖത്തിന് ഔഷധം പ്രതിവിധിയാണെന്ന് പറഞ്ഞാലും ഭഗവാന്റെ കാരുണ്യമില്ലെങ്കിൽ അത് വേണ്ടതുപോലെ പ്രവർത്തിക്കില്ല. വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആളുകൾക്ക് കപ്പലുകൾ രക്ഷാസ്ഥാനം. പക്ഷെ നോക്കൂ, ജനങ്ങൾ സമുദ്രത്തിൽ കപ്പലോടുകൂടി തന്നെ മുങ്ങിപ്പോണു. അപ്പോൾ രക്ഷിക്കാൻ ഭഗവാനില്ലെങ്കിൽ അപ്പോൾ യാതൊരു ഫലവുമില്ല എന്നാണ്. അതുകൊണ്ട് സ്തംഭത്തിൽ നിന്നും അത്യപൂർവമായ നൃസിംഹരൂപത്തെ അംഗീകരിച്ച് എന്നെ രക്ഷിക്കാൻ അവിടുന്ന് അവതരിച്ചു ഇല്ലേ? ഏത് കാലത്തിലും ദേശത്തിലും വസ്തുവിലും നിറഞ്ഞിരിക്കുന്ന അവിടുത്തെ കാരുണ്യം, അതുമാത്രമാണ് ഭഗവാനെ അപായരഹിതമായി ദുഃഖത്തിൻ്റെ
യാതൊരു കണിക പോലുമില്ലാത്ത നിത്യാനന്ദത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ഏകരക്ഷ അത് അവിടുന്ന് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. യസ്മിൻ യതോ യർഹി യേനച യസ്യ യസ്മാൽ യസ്മൈ യഥായ ദുതയസ്ത്വപരപരോവാ യസ്മിൻ ഏതൊന്നിൽ യഥാ ഏത് കാരണമായിട്ട് യർഹി ഏത് കാലത്തിൽ യേന യാതൊന്നിനാൽ യസ്യ യാതൊരുവന്റെ യസ്മാൽ യാതൊരുവനിൽ നിന്ന് യസ്മൈ യാതൊരുവനായിക്കൊണ്ട് യത്ത് യാതൊന്നിനെ യഥാ യാതൊരുവിധം യാ യാതൊരുവൻ അപരഹ നികൃഷ്ടമോ പര ഉത്കൃഷ്ടമോ ആയ പൃഥക് സ്വഭാവഭാവ പലതരത്തിലുള്ള സ്വരൂപങ്ങളോടുകൂടിയ ഭാവം ഉണ്ടാക്കുകയോ വികാരപ്പെടുത്തുകയോ ചെയ്യുന്നു. തത് അഖിലം ഭവത സ്വരൂപം അത് മുഴുവൻ അവിടുത്തെ സ്വരൂപമാണ് എന്നാണ്. ചില ദിക്കിൽ ചില സമയത്തിൽ ചില സംഗതിവശാൽ മറ്റൊരാളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും ഇല്ലേ. അപ്പൊ അതിന് എന്താ കാരണം എന്നാണെങ്കിൽ അത് അങ്ങയുടെ പ്രേരണ കൊണ്ടുവന്ന് രക്ഷിക്കുന്നതാണ്. ലോകത്തിൽ കാണപ്പെടുന്ന മാതാവ് പിതാവ് എന്തിനും ബ്രഹ്മാദിദേവന്മാരോ ആരുമാവട്ടെ, ആരാരെ കൊണ്ട് അവർ എന്തെന്തു ചെയ്യിക്കുന്നോ ചെയ്യുകയോ ആയി കാണപ്പെടുന്നുവെങ്കിൽ അതെല്ലാം ഭഗവാന്റെ സങ്കല്പം ആണ് എന്ന് പറയുന്നു. എല്ലാം അവിടുത്തെ സ്വരൂപം. യാതൊരുവനാൽ പ്രേരിക്കപ്പെട്ടവനായിട്ട് യാതൊരുവന് യാതൊരുവനിൽ നിന്ന് അല്ലെങ്കിൽ യാതൊരുവനായിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനൊക്കെ കാരണം ഈ ഭഗവാനാണ്. ഒരുവൻ മറ്റൊരുവന് ചെയ്യുന്ന ഉപകാരവും അപകാരവും ഭഗവാൻ ചെയ്യുന്ന രക്ഷയും ശിക്ഷയുമല്ലാതെ അവർ ചെയ്യുന്നതായിട്ട് കണക്കാക്കാൻ പാടില്ല. എല്ലാം അവിടുന്ന് തന്നെ എന്ന് പറയുകയാണ്. മായാമനസ്സൃജതി കർമ്മമയം ബലീയ കാലേന ചോദിത ഗുണാനുമതേന പുംസ ഛന്ദോമയം യദജയാർപ്പിത ഷോഡശാരം സംസാര ചക്രമജ കോതിതരേൽ ത്വദന്യ അനുമതേന കാലേന അനുഗ്രഹരൂപമായ കാലം കൊണ്ട് ക്ഷോഭിക്കപ്പെട്ട ഗുണങ്ങളോടുകൂടിയ മായ അങ്ങയുടെ മായാശക്തി കർമ്മമയം ബലീയ കർമ്മസ്വരൂപവും ബലത്തോടുകൂടിയതും വേദോക്ത കർമ്മപ്രധാനവുമായ മനസ്സിനെ സൃഷ്ടിക്കുന്നു. അജയ അവിദ്യ കൊണ്ട് അർപ്പിത ഷോഡശാരം സമർപ്പിക്കപ്പെട്ട 16 ആരങ്ങളോടുകൂടിയ യത് സംസാര ചക്രം ഏതൊരു സംസാര ചക്രത്തെ ഹേ അജ ത്വദന്യ അങ്ങയിൽ നിന്ന് അന്യനായ ഏതൊരുവൻ അതിക്രമിക്കാൻ സാധിക്കും. കാലചക്രത്തെ അതിക്രമിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് അവിടെ ഉറപ്പിക്കുകയാണ്. മനസ്സ് എപ്പോഴും എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ അതിശക്തി കൊണ്ട് ആർക്കും കീഴടക്കാൻ കഴിയില്ല മനസ്സിനെ. വേദത്തിൽ വിധിച്ചതോ നിഷേധിച്ചതോ ആയിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് 11 ഇന്ദ്രിയങ്ങളും 5 ഭൂതങ്ങളും കൂടി 16 ഭാവങ്ങളാകുന്ന ആരക്കാലുകളെ ആശ്രയിച്ച് ചുറ്റിത്തിരിയുന്ന സംസാര ചക്രം അത് ആ സംസാര ചക്രത്തിൻ്റെ സ്വരൂപം തന്നെയാണ് മനസ്സ്. അവിടുത്തെ സർവാത്മന ആശ്രയിക്കുന്ന പരമഭക്തന് മാത്രമല്ലാതെ ആർക്കും ഈ കാലചക്രത്തെ അതിക്രമിക്കാൻ സാധിക്കില്ല. അവിടുത്തെ സർവാത്മന ആശ്രയിക്കുന്നവരെ കുറിച്ച് അങ്ങയുടെ കാരുണ്യമുണ്ടാവുമ്പോൾ അവിദ്യ നശിക്കും, മനസ്സിൻ്റെ കർമ്മഭ്രാന്തി ഇല്ലാതെയാവും, സംസാരചക്രത്തിൻ്റെ ഭ്രമണവും ഇല്ലാതെയായിട്ട് തീരും. സത്വം ഹി നിത്യവിചിതാത്മഗുണസ്വധാം കാലോ വശീകൃത വിസൃജ്യ വിസർഗശക്തി ചക്രേ വിസൃഷ്ടമജയേശ്വര ഷോഡശാരേ നിഷ്പീഡ്യമാനമുപകരുഷ വിഭോ പ്രപന്നം പറയാണ്. ഈ മായാസംബന്ധവും അതേപോലെ തന്നെ കർത്തൃത്വാദി ഭാവങ്ങളും ഒക്കെ കാരണം പാരതന്ത്രമൊക്കെ എനിക്കുണ്ട്. ഞാൻ എങ്ങനെയാണ് നിന്നെ രക്ഷിക്കുക എന്ന് ഒരു സംശയമുണ്ടെങ്കിൽ പറയുകയാണ്, എല്ലാത്തിൻ്റെയും നിയന്താവും എല്ലാത്തിനും സമർത്ഥനുമായിരിക്കുന്ന അവിടുന്ന് അങ്ങയുടെ സ്വരൂപമായ ചിച്ഛക്തിയാൽ നിത്യവും വിജയിക്കപ്പെട്ടിരിക്കുന്ന ബുദ്ധിഗുണങ്ങളോട് കൂടിയവനാണ്. കർത്തൃത്വാദിഭാവങ്ങൾ ഒരിക്കലും അങ്ങയെ ബാധിക്കില്ല. അങ്ങ് കർമ്മം ചെയ്യുന്നുവെങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും അങ്ങേ ബാധിക്കില്ല. അതുകൊണ്ട് ശരീരേന്ദ്രിയാദികളുടെയും പഞ്ചമഹാഭൂതങ്ങളുടെയും ഒക്കെ ശക്തിയെ സ്വാധീനമാക്കിയിരിക്കുന്ന കാലസ്വരൂപനാണ് അങ്ങ്. അവിദ്യാശക്തി
നേരത്തെ പറഞ്ഞ ആ 16 ആരങ്ങളോടുകൂടിയ സംസാര ചക്രത്തിൽ തള്ളിയിട്ട് കരിമ്പിൻചാറ് പിഴിഞ്ഞെടുക്കുന്ന വിധത്തിൽ ഞെക്കി അമർത്തി ക്ലേശിപ്പിക്കണു. ഞാൻ എന്തു ചെയ്യണു? ഞാൻ അവിടുത്തെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നു. അങ്ങ് എന്നെ ആ ചക്രത്തിൽ നിന്നും വലിച്ചെടുത്ത് അങ്ങയുടെ പാദപത്മത്തിലേക്ക് ചേർക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൃഷ്ടാമയാദി വിവിഭോഖിലധിഷ്ഞപാനാമായു ശ്രിയോ വിഭവ ഇച്ഛതിയാഞ്ജനോയം യേസ്മൽപിതു കുപിതഹാസ വിജൃംഭിത ഭ്രൂവിസ്ഫൂർജിതേന ലുളിത സതുതേ നിരസ്താം. ഭഗവാനെ, അയം ജനഹ, ഈ ജനം, യാനിച്ഛതി, എന്തിനെയാണോ ഇച്ഛിക്കുന്നത്, ദിവി, സ്വർഗത്തിലുള്ള എല്ലാ സകല ദിക്പാലകന്മാരുടെയും ആയുസ്സും സമ്പത്തും ഉൽപ്പത്തിയും ഞാൻ കണ്ടു. കാരണം അസ്മത്പിതു, ഞങ്ങളുടെ അച്ഛൻ്റെ കുപിതഹാസ വിജൃംഭിത ഭ്രൂവിസ്ഫൂർജിതേന, കോപം കൊണ്ടുണ്ടാകുന്ന ആ അട്ടഹാസത്തിൻ്റെ അല്ലെങ്കിൽ വെറും ഹാസത്തിൻ്റെ ആധിക്യം കൊണ്ട് വികാരപ്പെട്ട പുരികങ്ങളുടെ ചലനങ്ങളാൽ അതൊക്കെ ഇല്ലാതെയായി. ആ പിതാവോ അച്ഛനും ഇപ്പോൾ അങ്ങയാൽ കൊല്ലപ്പെട്ടു. ലോകപാലന്മാരുടെ പദവി വലിയ കേമാന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നുന്നു, എല്ലാ ലോകപാലന്മാരുടെയും ഉൽപ്പത്തിയും ആയുസ്സും സമ്പത്തും ഒക്കെ എത്രയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങളുടെ അച്ഛൻ്റെ ആ കോപത്തിൻ്റെ പ്രതീകമായിട്ട് കുറച്ചൊന്ന് ചിരിച്ച് പുരികങ്ങളുടെ ചലനം വന്നു കഴിയുമ്പോൾ തന്നെ എന്തു ചെയ്യണു, ഈ ലോകപാലന്മാരെല്ലാം വിട്ടൊഴിഞ്ഞു പോണു. അതുകൊണ്ട് വീരനായ ഞങ്ങളുടെ പിതാവോ അവിടുത്തെ ലീല കൊണ്ട് ഇല്ലാതാക്കപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാനെ, എനിക്ക് അതൊന്നും വേണ്ടതില്ല. പിന്നെയോ, തസ്മാദമും സ്തനുഭൃതാമഹമാശിഷോജ്ഞ ആയുശ്രിയം വിഭവമൈന്ദ്രിയമാവിരിഞ്ചാൽ നേക്ഷാമി തേ വിലുളിതാനുരുവിക്രമേണ കാലാത്മനോപനയമാം നിജഭൃത്യപാർശ്വം. അതുകൊണ്ട് ബ്രഹ്മാവ് മുതൽ ചക്രവർത്തി വരെയുള്ള ആവിരിഞ്ചാൽ, ബ്രഹ്മാവ് മുതൽക്കുള്ള ശ്രീയും ഐശ്വര്യവും ആയുസ്സും മാഹാത്മ്യവും ഇതൊക്കെ കാലാത്മനാതെ മഹത്തായ വിക്രമത്തോടുകൂടിയ കാലസ്വരൂപിയായ അങ്ങയുടെ സങ്കല്പം കൊണ്ട് അതൊക്കെ ഇല്ലാതെയായിട്ട് തീർന്നു. അതൊക്കെ ആർക്കും തടുക്കാൻ കഴിയാത്ത വിക്രമത്തോടുകൂടിയ കാലസ്വരൂപിയായ അങ്ങയാൽ നശിക്കപ്പെട്ടു. എന്നെ എന്തു ചെയ്യണം? അവിടുന്ന് നിജഭൃത്യപാർശ്വം, അങ്ങയുടെ ഭൃത്യന്മാരുടെ അടുത്തേക്ക്, ആ ഭൃത്യപാർശ്വത്തെ പ്രാപിക്കാൻ അവിടുന്ന് അടിയനോട് കരുണ കാണിക്കണേ. ആ പാദസേവ കൊണ്ട് മാത്രമേ അക്ഷയമായ, ക്ഷയമില്ലാത്ത, അച്യുതമായ ആ ആനന്ദം ലഭിക്കുകയുള്ളൂ. കുത്രാശിഷ ശ്രുതിസുഖ മൃഗതൃഷ്ണിരൂപ ക്വേദം കളേവരമശേഷരുചാം വിരോഹ നിർവിദ്യതേ നതു ജനോ യദപീതി വിദ്വാൻ കാമാനലം മധുലവൈ ശമയൻ ദുരാവൈ. ശ്രുതിസുഖാഹ, ശ്രവണേന്ദ്രിയത്തിന് സുഖം നൽകുന്ന മൃഗതൃഷ്ണിരൂപ മരുമരീചികാ സദൃശമായ ആശിസ്സുകൾ കുത്ര, എവിടെ? അശേഷരുചാം, സകല രോഗങ്ങളുടെ വിരോഹ ഉൽപ്പത്തി സ്ഥാനമായ ഈ ശരീരം എവിടെ? അപ്പൊ അവിടുത്തെ ആശിസ് എവിടെ, ഈ ശരീരം എവിടെ? രണ്ടും തമ്മിൽ അജഗജാന്തരം ആണ് എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നു, ജനം ദുർലഭങ്ങളായ മധുലവൈ മധുബിന്ദുക്കളാൽ കാമാനലം കാമാഗ്നിയെ ശമയൻ ശമിപ്പിക്കുന്നവനായിട്ട് നിർവിദ്യതയെ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കണില്ല. മായാശക്തിയുടെ വിലാസ സാമർഥ്യം കൊണ്ട് ലഭിക്കാൻ അതിവിരളമായ നെയ്ത്തുള്ളികൾ ഒഴിച്ച് കാമാഗ്നിയെ ശമിപ്പിക്കാനുള്ള അവരുടെ പരിശ്രമം ഒരു കാലത്തും സഫലമാവില്ല. അവരിതൊന്നും ആലോചിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. മായാമയമായ വിഷയങ്ങൾ മരുമരീചികാ ജലം പോലെയാണ്. മരുഭൂമിയിൽ സൂര്യകിരണങ്ങളുടെ പ്രതിഫലനം കൊണ്ട് ആ പ്രതിച്ഛായയെ ജലം എന്ന് നമ്മൾ കരുതുകയാണ്. അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും അവസ്ഥ. വിഷയഭോഗത്താൽ സുഖാശയാകുന്ന അഗ്നി ശമിക്കുകയില്ല, അത് കൂടുതൽ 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 ജ്വലിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നു. ക്വാഹം രജപ്രഭവ ഈശതമോധികേസ്മിൻ ജാതസുരേതരകുലേ ക്വതവാനുകമ്പ ന ബ്രഹ്മണോ നതു ഭവസ്യ ന വൈരമായ എന്മേർപ്പിത ശിരസി പത്മകര
പ്രസാദ, എനിക്ക് വലിയൊരു ഭാഗ്യം, സംസാര നിവൃത്തി എങ്ങനെയാണ് ഉണ്ടായത് എന്നാണെങ്കിൽ അവിടുത്തെ പ്രസാദം കൊണ്ടാണെന്നാണ്. തമോ ഗുണം അധികരിച്ച എനിക്ക്, ഈ അസുരകുലത്തിൽ ജനിച്ച എനിക്ക് തവ അനുകമ്പ, അങ്ങയുടെ ദയയുമായിട്ട് നോക്കുമ്പോൾ അതെവിടെ, ഞാനെവിടെ? അവിടുത്തെ പ്രസാദം, അനുഗ്രഹരൂപമായ പത്മകരം, ആ കരാരവിന്ദം എന്റെ ശിരസിൽ അങ്ങ് ചേർത്തു വെച്ചില്ലേ? ബ്രഹ്മണ ബ്രഹ്മാവിന്റെയും ഭവസ്യ ശിവന്റെയും എന്തിനെ രമാദേവിയുടെ പോലും ശിരസിൽ ചേർത്ത് വെക്കാത്ത കൈകള് അടിയന്റെ ശിരസിൽ ചേർത്ത് വെച്ചില്ലേ? അസാധാരണമായ ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. നൈഷാ പരാവരമതിർഭവതോ നനുസ്യാൽ ജന്തോർയഥാത്മസുഹൃതോ ജഗതസ്തഥാപി സംസേവയാ സുരതരോരിവതേ പ്രസാദം സേവാനുരൂപമുദയോ ന പരാവരത്വം. ലോകത്തിൻ്റെ ആത്മാവും സുഹൃത്തും ആയിരിക്കുന്ന അങ്ങയ്ക്ക് സാധാരണ ജനത്തിനെന്നതുപോലെ ഈ ഉച്ചനീച്ച ഭാവന ഒട്ടും തന്നെ ഇല്ല. എങ്കിലും ഇവിടെ സുരതരോ ഇവ കൽപ്പവൃക്ഷത്തിൻ്റെ എന്ന പോലെ സംസേവ കൊണ്ട് അങ്ങയുടെ അനുഗ്രഹം, സേവാനുസരണം, പരാവരത്വം, ഉത്കൃഷ്ട നികൃഷ്ട ഭാവങ്ങളില്ലാത്തതാണ്. നീചജാതിയിൽ ഞാൻ ജനിച്ചു, എന്നിൽ അനുഗ്രഹമുണ്ടായതിൽ ഒരു ആശ്ചര്യമില്ല എന്നാണ്. ലോകത്തിൽ സാധാരണ ഒരാള് മറ്റൊരാളെ വിചാരിക്കുന്ന വിധത്തിൽ അയാൾ ഉത്കൃഷ്ടനാണ്, ഇയാൾ നീചനാണ്, നികൃഷ്ടനാണ് എന്നുള്ള ചിന്തയൊന്നും ഭഗവാനില്ല. എല്ലാവരെയും ഒരേപോലെ പ്രസാദിക്കണില്ലോ എന്നിട്ടും. അപ്പൊ കൽപ്പവൃക്ഷം ആശ്രയിക്കുന്നവന്റെ സങ്കല്പമനുസരിച്ച് ഫലത്തെ നൽകണു, ഇതേപോലെ അവിടുന്നും സേവിക്കുന്നവരിൽ പ്രസാദിക്കണു. ഏതു ഫലത്തെ ആഗ്രഹിച്ചിട്ടാണോ സേവിക്കുന്നത്, ആ ഫലത്തെ അങ്ങ് സേവകനും നൽകണു. ഏവം ജനം നിപതിതം പ്രഭവാഹി കൂപേ കാമാഭികാമനുയ പ്രപതൻ പ്രസംഗാൽ കൃത്വാത്മസാൽ സുരർഷിണാ ഭഗവൻ ഗൃഹീത സോഹം കഥം നു വിസൃതേ തവ ഭൃത്യസേവാം ഭൃത്യസേവാം തവ ഭൃത്യസേവാം കഥം നു വിസൃജേ. അങ്ങയുടെ ഭൃത്യസേവയെ, അവിടുത്തെ പരിചര്യ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? പ്രഭവാഹി കൂപേ, ജനനമാകുന്ന കർമ്മ സർപ്പത്തോടുകൂടിയ കിണറ്റില് നിപതിതം വീണ ഒരാൾക്ക് കാമാഭികാമം, കാമങ്ങളെ അങ്ങുമിങ്ങും കാമിക്കുന്ന ജനം, അനു ജനത്തെ അനുസരിച്ചുള്ള പ്രസംഗം കാരണം ഞാൻ ഭഗവാനെ ദേവർഷിയാൽ ആത്മസാൽകൃത്വ ആത്മസാൽക്കാരം നേടി, ആ ഞാൻ തവ ഭൃത്യസേവാം കഥം നു വിസൃജേ, ഇങ്ങനെ ഉപേക്ഷിക്കും എന്ന് ചോദിക്കുകയാണ്. പ്രാകൃത ജനങ്ങളുമായിട്ടുള്ള സംസർഗം കൊണ്ട് സംസാര അന്ധകൂപത്തിൽ വീണുകിടക്കുന്ന എന്നെ അങ്ങയുടെ ഭൃത്യനായ അങ്ങയുടെ ഭക്തനായ ദേവർഷി വന്ന് എന്നെ ആ സംസാര സാഗരത്തിൽ നിന്ന്, ആ ഗൃഹാന്ധകൂപത്തിൽ നിന്ന് എന്നെ മോചിപ്പിച്ചു, ആ ഭൃത്യസേവയെ ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുക എന്ന് ചോദിക്കുകയാണ്. മൽപ്രാണരക്ഷണമനന്ത പിതൃവധശ്ച മന്യേ സ്വഭൃത്യ ഋഷിവാക്യമൃതം വിധാതും ഖഡ്ഗം പ്രഗൃഹ്യേതവോചത സദ്വിധിൽസു ത്വാമീശ്വരോ മദപരോവതുകം ഹരാമി. ഭഗവാനെ, ആ വാളിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങയുടെ ആശ്രിതനും സ്വപുത്രനുമായ എന്നെ വഹിക്കാൻ, എന്നെ വധിക്കാനായിട്ട് ആ അസൽപ്രവൃത്തി ചെയ്യാനൊരുങ്ങിയ എന്റെ പിതാവ് ഹിരണ്യകശിപു, നീ എന്നെ ധിക്കരിക്കണു അല്ലേ? നിന്റെ ശിരസിനെ ഞാൻ അത് അപഹരിക്കണു. എന്നെ കൂടാതെ മതന്യോ ജഗദീശ്വര, വേറൊരു ഈശ്വരനോ എന്ന് പറഞ്ഞ് എന്നെ വധിക്കാൻ വന്നപ്പോ ആ വധത്തിൽ നിന്നും ഖഡ്ഗം പ്രഗൃഹ്യ, ആ ഖഡ്ഗത്തെ ഗ്രഹിച്ച് യത് അവോചൽ, യാതൊന്നിനെ പറ്റി പറഞ്ഞുവോ മതപര, എന്നിൽ നിന്ന് അന്യനായ ആ ഈശ്വരൻ ത്വാം അവതു, നിന്നെ രക്ഷിക്കട്ടെ, കം ഹരാമി, ഞാൻ നിന്റെ ശിരസ് മുറുക്കിയാണ് എന്ന് അച്ഛൻ പറഞ്ഞു. അത് കേട്ടിട്ട് ആ വധത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു, എന്റെ പിതാവിനെ വധിച്ചു, അങ്ങയുടെ ഭൃത്യനായ നാരദ മഹർഷി പറഞ്ഞതിനെ അവിടുന്ന് സത്യമാക്കുകയും ചെയ്തു. ഏകസ്ത്വമേവ ജഗതേ തദമുഷ്യേത്വം ആദ്യന്തയോ പൃഥഗവസ്യസി മധ്യതശ്ച ഹരേ സൃഷ്ട്വാ ഗുണവ്യതികരം നിജമായ ഏദം നാനേവ തൈരവസിതസ്തദനു പ്രവിഷ്ട. ഈ ലോകം
ഏകം ത്വം ഏവ, ഏകനായ അവിടുന്ന് മാത്രമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ആദ്യന്തയോ ആദ്യന്തങ്ങളിൽ പൃഥക് അവസ്ഥി, പൃഥക്കായിട്ട് അവസ്ഥിതി ചെയ്യണു. അതുകൊണ്ട് മധ്യതഹാച, മധ്യത്തിലും ത്വം ഏവ, അങ്ങ് തന്നെ നിജമായ അങ്ങയുടെ മായ കൊണ്ട് ഗുണപരിണാമസ്വരൂപമായ ഇതിനെ സൃഷ്ടിച്ച് തദനുപ്രവിഷ്ട, അതിൽ പ്രവേശിച്ചവനായിട്ട് തൈ, അവയാൽ നാനാ ഇവ പലരൂപത്തിൽ എന്നതുപോലെ അവസ്ഥിത കാണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 30-ാമത്തെ ശ്ലോകം അവിടെ ഉപസംഹരിക്കുന്നത്. 31-ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഇപ്പോ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം നേതവ ചരണയുഗം പവന പുരേശ രാധാ കൃഷ്ണ ശരണം നേതവ ചരണയുഗം ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം നേതവ ചരണയുഗം ചോറ്റാനിക്കരവാഴും ദേവി ശരണം നേതവ ചരണയുഗം സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം നേതവ ചരണയുഗം ഹരിഹര പുത്ര ആശ്രിത മിത്ര ശരണം നേതവ ചരണയുഗം സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം നേതവ ചരണയുഗം പൂഷിക വാഹന മോദകഹസ്ത ശരണം നേതവ ചരണയുഗം രാധാരമണ മുകുന്ദ മുരാരേ ശരണം നേതവ ചരണയുഗം ഗുരുപവന പുരേശ രാധാകൃഷ്ണ ശരണം നേതവ ചരണയുഗം ശരണം നേതവ ചരണയുഗം ശരണം നേതവ ചരണയുഗം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവിൽ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽപൂജിതം മയാ ദേവ പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭവസ്തു നിത്യം ലോകാഃ സമസ്താ സുഖിനോ ഭവന്തു ലോകാഃ സമസ്താ സുജനാ ഭവന്തു ലോകാഃ സമസ്താ തുൽഭക്തിരതാ ഭവന്തു സർവേ ഭവന്തു സുഖിനാ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവിൽ അസതോ മാ സദ്ഗമയാ തമസോ മാ ജ്യോതിർഗമയാ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.